ആ ഒരു കുഞ്ഞ് അവസാനം കാണിക്കുന്ന എന്താണെന്ന് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. റെയിൽവേ എത്രത്തോളം വികസനം നടത്തുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഇത്തരം ആൾക്കാർ വളരെ സുലഭമായിട്ട് റിസർവേഷൻ കോച്ചുകളിൽ കയറി ഇതുപോലെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. വളരെ നന്നായിട്ട് പുള്ളിക്കാർ പാട്ട് പാടുന്നുണ്ട്. പക്ഷേ ഈ പറഞ്ഞ കാര്യം ട്രെയിനിനകത്ത് അലോഡല്ല, നിയമവിരുദ്ധമാണ്. അപ്പോൾ ദയവായി എന്തിൻ്റെ പേരിലാണെങ്കിലും ആരും ഇത്തരക്കാർക്ക് ക്യാഷ് കൊടുത്ത് സപ്പോർട്ട് ചെയ്യരുത്. അതെല്ലാവരുടെയും സുരക്ഷയെ ബാധിക്കുന്ന കാര്യമാണ്.